കുമാരനാശാൻ എഴുതിയ ചണ്ടാല ഭിക്ഷുകി രണ്ടാം ഭാഗത്തിലെ ഏതാനും ചില വരികളാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. തൂമത്തിടും തൻ പാള കിണറ്റിലിട്ടോമിൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരി താശു നീ ഓമലേ തരുതില്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നു തിനാൾ. അല്ലലെന്തു കഥ ഇതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാരന്മാർ. കോപമേലരുതി ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാളി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തന്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി. ചോദിക്കുന്നു നീർനാവു വരണ്ടോ ഭീതി വേണ്ട തരീക്കാത്തെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ. ചെന്നാലീന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ. തൻവിയാണവൾ കല്ലല്ലിരുമ്പല്ല കറ്റക്കാർ കൂന്തൽ മൂടി തല വഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോര ചെന്താളീരഞ്ചും അരുണാംശു പൂരത്താൽ മേനി മൂടി പുലർച്ചയിൽ വണ്ടിനെ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറുന്നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നൂടെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. നന്ദി. വന്ദനം. മഹാകവി കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെ അവസാന ഭാഗത്തെ വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. സീത പ്രപഞ്ചത്തോടും ശ്രീരാമചന്ദ്രനോടും വിട പറയുന്നതാണ് സന്ദർഭം. ഇനി യാത്ര പറഞ്ഞിടട്ടെ
ഹാ ദിനസാമ്രാജ്യപദേ ദിവസ്പതേ അനിയന്ത്രിത ദീപ്തിയാം കതിർ കനകാസ്ത്രാവൃതനാം ഭവാനു ഞാൻ സുസിതാംബരനായി വൃദ്ധനായി ബിസിനി തന്തുമരീചികേശനായി ലസിതസ്മിതനായ ചന്ദ്രികാഭസിതസ്നാദ മൃഗാംഗ കൈതൊഴാം അതിഗാഢതമസ്സിനെ തുരന്നെതിരെ രശ്മികൾ നീട്ടി ദൂരവേ ദ്യുതി കാട്ടുമുടുക്കളെ പരന്നതി നിങ്ങൾക്കതിമോഹനങ്ങളെ സ്വയമന്തിയിലും വെളുപ്പിലും നിയതം ചിത്രവിരിപ്പു നെയ്തുടൻ വിയതാലയവാതിൽ മൂടുമെൻ പ്രിയ സന്ധ്യേ ഭവതിക്കു വന്ദനം രമണീയ വനങ്ങളെ രണഭ്രമണ വ്യാകുലമാം സുമങ്ങളെ ക്രമമെന്നിരസിച്ചു നിങ്ങളിൽ പ്രമദം പൂണ്ടവൾ യാത്ര ചൊൽവു ഞാൻ അതിരമ്യ ബഹിർജഗത്തൊടിന്നഥവാ വേർപിരിയേണ്ടതില്ല ഞാൻ ശിതിയിൽ തനു ചേരുമെൻ മനോരഥമി ഭംഗികളോടും ഐക്യമാം ജനയിത്രി വസുന്ധരേ പരം തന്നെ സ്നേഹമൊടെന്നെയേന്തിനി തനതുജ്വല മഞ്ചഭൂവിലേക്കനഘേ പോവതു ഹന്തകാൺമു ഞാൻ ഗിരിനിർധര ശാന്തി ഗാനമത്തരിയിൽ കേട്ടു ശയിക്കുമങ്ങു ഞാൻ അരികിൽ തരുകുൽമ സഞ്ജയം ചൊരിയും പൂനിര നിത്യമെന്റെ മേൽ മുകളിൽ കലനാദമർന്നിടും വികിരശ്രേണി പറന്നു പാടിടും മുകൾ പോലെ നിരന്നു മിന്നുമത്തകിടിത്തട്ടിൽ മൃഗങ്ങൾ തുള്ളിടും അതുമല്ല ഈ സാനുഭൂവിലെ പുതുരത്നാവലി ധാതുരാശിയും കുതുകം തരുമെന്നുമല്ലഹോ പൊതുവിൽ സർവമതെന്റെയായിടും സസുഖം ഭവദംഗശയ്യമേൽ വസുധേയങ്ങനെ ഞാൻ രമിച്ചിടും സുസുഷുപ്തിയിൽ അല്ലയല്ലയൻ പ്രസുവേ കൂപ്പിയുയർന്നു പൊങ്ങിടും തടിനീജലബിംബിതങ്ങിയായി ശമയക്കൊമ്പിടുവോരു താര പോൽ സ്ഫുടമായി ഭവദംഗ്രിലീന ഞാൻ അമലേ ദ്യോവിലോകനാഥ
മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കൃതിയിൽ നിന്നെടുത്ത കുട്ടിയും തള്ളയും എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണിച്ചെല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. തെറ്റി നിനക്കുണ്ണിച്ചെല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാർഗല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാർഗല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂനി പിച്ച നടന്നു കളിപ്പൂനി. ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു ഉമ്മ തരാമമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു ഉമ്മ തരാമമ്മ ചൊന്നാൽ. നാമിങ്ങറിയുവതൽപ്പം എല്ലാമോ മനീദേവസങ്കൽപ്പം. നാമിങ്ങറിയുവതൽപ്പം എല്ലാമോ മനീദേവസങ്കൽപ്പം. നന്ദി. നമസ്കാരം. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത് ശ്രീ കുമാരനാശാൻ രചിച്ച അമ്പിളി എന്ന കവിതയിലെ വരികളാണ്. തുമ്പപ്പൂവിലും തൂമായേഴും നിലാവൻപിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിൽ മേൽ നിന്നു കോലോളം ദൂരത്തിൽ. തുമ്പപ്പൂവിലും തൂമായേഴും നിലാവൻപിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിൽ മേൽ നിന്നു കോലോളം ദൂരത്തിൽ. വെള്ളമേഘ ശകലങ്ങളാം നുര തള്ളിച്ചു കൊണ്ടു ദേവകൾ വിണ്ണാകും. വെള്ളത്തിൽ വിളയാടിത്തുഴഞ്ഞു പോ വള്ളിയോടമിതെന്നു തോന്നിയിടുന്നു. വിൺമേൽ നിന്നു മന്ദസ്മിതം തൂവുമെൻ വെൺമതി കോമ്പേ നിന്റെ ഈ അന്തിയിൽ. അമ്മതൻ അംഗമേറിയൻ സോദരൻ അമ്മവായെന്നലിഞ്ഞു വിളിക്കുന്നു. ദേഹശോക പോലുള്ളത്തിൽ കൂറുമി മോഹനാകൃതിക്കുണ്ടിതൻ പിന്നാലെ. സ്നേഹമോടും വിളിക്കും വഴി പോരും ആഹാ കൊച്ചു വെള്ളാട്ടിൻ കിടാവു പോൽ. വട്ടം നന്നെല്ലിരി വണ്ണമോതിയാൽ മുട്ടുമേ ചെന്ന കൊന്നിൻ
എന്നു കൈപ്പൊക്കിയോടിനാൻ ഉന്മുഖൻ തുന്നേരാനൊരു സാഹസി ബാലകൻ ചെന്നു പിന്നിൽ ഗൃഹപാഠകാലമായി എന്നു ജ്യേഷ്ഠൻ തടഞ്ഞു നെട്ടും വരെ തുമ്പപ്പൂവിലും തൂമായേഴും നിലാവൻപിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിൽ മേൽ നിന്നു കോലോളം ദൂരത്തിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിൽ മേൽ നിന്നു കോലോളം ദൂരത്തിൽ. താങ്ക് യു. നമസ്കാരം. ഞാൻ ഇന്ന് ചൊല്ലുന്നത് മഹാകവി കുമാരനാശാന്റെ പൂക്കാലം എന്ന കവിതയാണ്. പൂക്കുന്നീതാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം പൂക്കുന്നീതാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൻ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൻ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു ഉല്ലാസമീ നീണ്ട പൂക്കൂരവത്താൽ എല്ലാവർക്കുമേകുന്നീരെ കോകിലങ്ങൾ ഉല്ലാസമീ നീണ്ട പൂക്കൂരവത്താൽ എല്ലാവർക്കുമേകുന്നീരെ കോകിലങ്ങൾ കാണുന്നീത രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹം ഉൾക്കൊണ്ടിവയ്ക്കാൻ ദോണം വെളുക്കുന്നു സോയിതെല്ലാം പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി ഈ തത്തയെല്ലാം പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി ഈ തത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നതിക്കോർത്തു പോകുന്നു വാനിൽ ചന്തം ധരക്കേറയായി ശീതവും പോയന്തിക്കു പൂങ്കായിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം വന്നു വസന്തം നാഗത്തിൽ നിന്നോമനെ നിന്നെ വിട്ടി ലോകത്തിനാനന്ദ മേകുന്നീരീശൻ ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാൻ ഞാൻ പോകല്ല പോകല്ല പൂക്കാലമേ നീ പോകല്ല പോകല്ല പൂക്കാലമേ നീ. നന്ദി. നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വെളിയിലെന്തിനോ പോയി മടങ്ങി വരം വേറൊരു നടിനാക്ഷി നടന്നിതാ നടയിലായി കനിഞ്ഞൊന്നു പുഞ്ചിരി പൂണ്ടവളെ അക്കാമിനി കാക്കു
നാൾ കുണ്ഠിതയായിതു കേട്ടു പുരികം കോട്ടിയും കളിച്ചെണ്ടു ചെറ്റു ചോട്ടിച്ചുടൻ വലിച്ചെറിഞ്ഞും മട്ടൊഴുകും വാണിയവൾ ചൊല്ലിനാൾ മനമുഴരെ ഒട്ടു തോഴിയോടായി ഒട്ടു സ്വഗതമായും സമയമായില്ല പോലും ക്ഷമയന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി കാടു ചൊല്ലുന്നതാമെന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീ ഉൽപ്പല ബാണൻ പണമില്ലാഞ്ഞുതാൻ വരാൻ മടിക്കയാവാമ സാധു ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത കോമളന്റെ പ്രണയം മാത്രമാണെന്നു പറഞ്ഞില്ലേ നീ വശം വദ സുഖജ്ഞാനി വശക്കിടെ നിക്കുവരാൻ വശമില്ലെന്നാലും വന്നത് യുക്തമല്ല വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമശിച്ചാലും വിശിഷ്ട ഭോജ്യങ്ങൾ കാണിൽ കൊതിയാമാർക്കും അനുരക്തരാഹോ ധനപതികൾ നിത്യമെൻ കാലിൽ കനകാഭിഷേകം ചെയ്തു തൊഴുതാൽ പോലും കനിഞ്ഞൊന്നു കടാക്ഷിപ്പാൻ മടിക്കും കണ്ണുകൾ കൊച്ചുമുനിയെ കാണുവാൻ മുട്ടിയുഴറുന്നല്ലോ. നന്ദി. നമസ്കാരം. മഹാകവി കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥയ്ക്ക് ഈ വർഷം 100 വയസ്സ് തികയുകയാണ്. ദുരവസ്ഥയെക്കുറിച്ച് പല തർക്കങ്ങളും നിലനിൽക്കെ ജാതിവ്യവസ്ഥയെ മറികടന്നുകൊണ്ട് മനുഷ്യ സ്നേഹത്തിന് വില കൽപ്പിക്കുന്ന ദുരവസ്ഥയിലെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ഇല്ലില്ല ഞാൻ എൻ്റെ കാലം നയിക്കുമീ പുല്ലുമാടത്തിൽ പുലയായി താൻ അല്ലൽ മറന്നു ചെറുമികളോടു ഞാൻ എല്ലാ പണികളും ശീലിച്ചിടും. ഘോരവെയിലും മഴയും ഹിമവും ഞാൻ സാരമാക്കാതെ സഹിച്ചുകൊള്ളും. ക്ഷീണിച്ചെന്നംഗങ്ങൾ തീരെ തളർന്നാൽ ഞാൻ കാണി നേരം നിന്നു വിശ്രമിക്കും. ആണത്തമാർ നടുത്തേലുമെൻ ചാത്തൻ്റെ ചേണുറ്റമേനി തൻ ഛായ പറ്റി. തെല്ലില്ല ഭേദമേ അന്ത്യമാം നിശ്ചയം ചൊല്ലുവൻ ചാത്തനോടിന്നു തന്നെ. വല്ലവിധവും ഞാൻ സമ്മതിപ്പിക്കുവാനില്ലവനിന്നതിൽ ചായ്വെന്നാലും. ആഹാ പുലയയുവാവേ, ആഹാ പുലയയുവാവേ, നിൻ ബുദ്ധിയും സ്നേഹവും താഴ്മയും ഔദാര്യവും ചാരിത്രവും അറിയുന്നോർ
ചണ്ടാലനെന്നാരോർക്കും നിന്നെ ഹൃദയമുള്ളോർ, ചണ്ടാലനെന്നാരോർക്കും നിന്നെ ഹൃദയമുള്ളോർ. ആർത്തയായി വന്നു കുടിലിൽ ഒളിച്ചോരൻ, വാർത്ത പോലും ദുഷ്ടമാപ്പിളമാർ. ഓരാതെ കാത്തെന്നെ രക്ഷിച്ചു നീ, മഹാഘോരലഹള ചുറ്റും നടക്കേ. നാണം കെടുത്തിയും സ്ത്രീജനത്തെ താണു കേണാലും, ചാരിത്രഭംഗം ചെയ്തും തൂണുപോൽ നിർത്തി തൊലി പൊളിച്ചുറ്റോരാമാണുങ്ങളെ മുമ്പിൽ വെട്ടിക്കൊന്നും. ക്രുദ്ധരായി നീചങ്ങളാം ഓരോരോ കൃത്യങ്ങൾ ചെയ്യുവതിനിടയിൽ, ഇത്ര സമാധാനമുൾക്കൊണ്ടൊരു കുലപുത്രി എന്നെ പോലെ ഈറനാട്ടിൽ നിശ്ചയം ജീവിച്ചിരുന്നിരിക്കില്ല. അത്ര മെച്ചമായല്ലോ നീ എന്നെ കാത്തു, അത്ര മെച്ചമായല്ലോ നീ എന്നെ കാത്തു, നീ എന്നെ കാത്തു. നന്ദി. നമസ്കാരം. മഹാകവി ശ്രീ കുമാരനാശാൻ കുട്ടികൾക്കായി രചിച്ച കവിതകളുടെ സമാഹാരമാണ് പുഷ്പവാടി. അതിലെ പൂക്കാലം എന്ന കവിതയാണ് ഞാൻ ഇന്ന് ആലപിക്കുന്നത്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. വായിക്കുന്നു വേലയ്ക്ക് വർണ്ണങ്ങൾ, വായിക്കുന്നു വേലയ്ക്ക് വർണ്ണങ്ങൾ. പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. എല്ലാടവും പുഷ്പഗന്ധം പരത്തി, മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. എല്ലാടവും പുഷ്പഗന്ധം പരത്തി, മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. കാണുന്നിതാ രാവിലെ പൂവു തേടി, ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ. കാണുന്നിതാ രാവിലെ പൂവു തേടി, ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ. പോനേറിയുത്സാഹമുൾക്കൊണ്ടിവയ്ക്കുന്നോണം വെളുക്കുന്നു ഷസ്സോ ഇതെല്ലാം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു, പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ. പാടിപ്പറന്നെത്തി ഈ തത്തയെല്ലാം, കേടറ്റ നെല്ലൻ കതിർ കാമ്പു കുത്തി. കൂടാർന്നതി കോർത്തു പോകുന്നു വാനിൽ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. ചന്തം ധരക്കേരയായി, ചന്തം ധരക്കേരയായി ശീതവും പോയി. അന്തിക്കു പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ. പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്ത
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം നാഗത്തിൽ നിന്നോമനെ നിന്നെ വിട്ടി ലോകത്തിനാനന്ദമേകുന്നിതീശൻ ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാൻ ഞാൻ പോകില്ലേ പോകില്ലേ പൂക്കാലമേ നീ ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാൻ ഞാൻ പോകില്ലേ പോകില്ലേ പൂക്കാലമേ നീ പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞേ പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ ചണ്ടാലഭിഷേകി എന്ന കവിതയുടെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളുടെ ശക്തമായ പ്രതിഫലനമാണ് മഹാകവി കുമാരനാശാന്റെ കവിതകൾ. അത്തരത്തിൽ ഉള്ള ഒരു കവിതയാണ് ചണ്ടാലഭിഷേകി. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നേടിനാൽ ശ്രീമാനഭിക്ഷു അങ്ങു ചെന്നർത്തിച്ചാൻ ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂത്തില്ലെന്നതു കേട്ടുര മനോഹരി അമ്പരം നോദിനാൾ ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂത്തില്ലെന്നതു കേട്ടൊര മനോഹരി അമ്പരം നോദിനാൾ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ നീചനാരി തൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലുമാര്യന്മാർ കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി ഗ്രാമത്തിൻ പുറത്തെങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ ഓതിനാൾ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഭീതി വേണ്ട തരികതെനിക്കു നീ ഓതിനാൾ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഭീതി വേണ്ട തരികതെനിക്കു നീ പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ പുണ്യശാലിനി പുണ്യശാലിനി നീ പകർന്നിടുമി തണ്ണീർ തന്നുടെ
സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. പുണ്യശാലിനി നീ പകർന്നിടുമി തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. നമസ്കാരം. മഹാകവി കുമാരനാശാൻ കുട്ടികൾക്കായി രചിച്ച കവിതകളുടെ സമാഹാരമാണ് പുഷ്പവാടി. അതിലെ പ്രസിദ്ധമായ കവിതയാണ് പൂക്കാലം. ഋതുക്കളുടെ രാജനായ വസന്തത്തിന്റെ വിലാസങ്ങളാണ് ഈ കവിതയുടെ പ്രമേയം. പൂക്കുന്നി താമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു ഉല്ലാസമീ നീണ്ട കൂക്കൂരവത്താൽ എല്ലാവർക്കുമേകുന്നീതേ കോകിലങ്ങൾ കാണുന്നീത രാവിലെ പോവു തേടി ക്ഷീണത്വ മോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹം ഉൾക്കൊണ്ടി വെക്കെന്തോണം വെളുക്കുന്നു ശസോ ഇതെല്ലാം പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടി പറന്നെത്തി ഈ തത്തയെല്ലാം കേടറ്റ് നെല്ലിൻ കതിർക്കാമ്പു കൊത്തി ചൂടാന്നതി കോർത്തു പോകുന്നു വാനിൽ ചന്തം ധരക്കേറെയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം പൂക്കുന്നി താമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു ഉല്ലാസമീ നീണ്ട കൂക്കൂരവത്താൽ എല്ലാവർക്കുമേകുന്നീതേ കോകിലങ്ങൾ കാണും നീതാരാവിലെ പൂവു തേടി ക്ഷീണത്വ മോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹം ഉൾക്കൊണ്ടി വെക്കെന്തോളം വെളുക്കുന്നു ശസോ ഇതെല്ലാം. നന്ദി. നമസ്കാരം. മഹാകവി കുമാരനാശാൻ കുട്ടികൾക്കായി രചിച്ച കവിതാ സമാഹാരമാണ് പുഷ്പവാടി. അതിലെ കുട്ടിയും തള്ളയും എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത്. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ
പോയി കൂടി കളിപ്പാൻ. അമ്മേ വയ്യേ എനിക്ക് പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾക്കൊല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾക്കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കാളിപ്പൂ നീ, പിച്ച നടന്നു കാളിപ്പൂ നീ, ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരം അമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരം അമ്മ ചൊന്നാൽ. നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. എല്ലാം ഓമനെ ദേവസങ്കൽപ്പം. നന്ദി. നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ വീണപൂവ് എന്ന ഖണ്ഡകാവ്യത്തിലെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഹാ പുഷ്പമേ അധിക തുംഗപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെയാ ഭൂതി. എങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ഹാ പുഷ്പമേ അധിക തുംഗപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെയാ ഭൂതി. എങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലത അൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി. താരാട്ടാലാപമാർന്നു മലരേ ദളമർമരങ്ങൾ. പാലുത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയും ആടലന്യേ നീ. ലീല പൂണ്ടിലയമൊട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ. ശീലിച്ചു ഗാനമിട ചേർന്ന ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോട് മൗനമായി നീ. ഈ ലോകതത്വവും അയേ തെളിവാർന്ന നിൻ താരാജാലത്തോൾ ഉന്മുഖതയാർന്നു പഠിച്ചുരാവിൽ. ഈ വണ്ണം അൻപൊടു വളർന്നഥ നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. ഭാവം പകർന്നു വദനം കവിൽ കാന്തിയാർന്നു. പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. ഭാവം പകർന്നു വദനം കവിൽ കാന്തിയാർന്നു. പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. നന്ദി.
നമസ്കാരം. ഇന്നിവിടെ ഞാൻ ചൊല്ലാൻ പോകുന്നത് കുമാരനാശാന്റെ കുട്ടീന്തല എന്ന കവിതയാണ്. പ്രകൃതിയിലെ വിസ്മയങ്ങൾ കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ആകാംക്ഷയും അത്ഭുതവുമാണ് ഈ കവിതയിൽ ഉള്ളടക്കം. ഈ വല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകും നീതാ പരന്നമ്മേ. ഈ വല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നീതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മേ വയ്യേ എനിക്ക് പരപ്പാൻ. അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മേ വയ്യേ എനിക്ക് പരപ്പാൻ. ആകാത്തതിങ്ങനെ എന്നെ ചുമ്മാ മാൾ കൊല്ല എന്നോ മനുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾ കൊല്ല എന്നോ മനുണ്ണി. പിച്ച നടന്നു കളിപ്പൂന്നി ഈ പിച്ചകമുണ്ടോ നടപ്പോ. പിച്ച നടന്നു കളിപ്പൂന്നി ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മതാര അമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മതാര അമ്മ ചൊന്നാൽ. നാം ഇന്നറിയുവതൽപ്പം എല്ലാം ഓമനേ ദേവസങ്കൽപ്പം. നാം ഇന്നറിയുവതൽപ്പം എല്ലാം ഓമനേ ദേവസങ്കൽപ്പം. എല്ലാം ഓമനേ ദേവസങ്കൽപ്പം. നന്ദി. നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ വീണപ്പൂവ് എന്ന കവിത. ഹാ പുഷ്പമേ അധിക തുംഗപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെ ആഭൂതിയിന്നു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലത അൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവപുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദലമർമരങ്ങൾ. ഈ വണ്ണമൺ പൊടുവളർന്നഥ നിന്റെ അംഗമാവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. ഭാവം പകർന്നു വദനം കവിൽ കാന്തിയാർന്നു പൂ
പുഞ്ചിരി സഞ്ചരിച്ചു. വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ ഏറ്റ വൈരിക്കുമുൻ പുഴറിയോടെ അഭീരുവാട്ടെ നേരെ വിടർന്നു വിലസേടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം. ഹാ പാപമോമൽ മലരേ ബത നിന്റെ മേലും ക്ഷേപിച്ചിതോ കരുണയറ്റ കരം കൃതാന്തൻ. വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുക നിന്നു കപോതമെന്നും. തെറ്റെന്നു ദേഹസുഷമാപ്രസരം കുറഞ്ഞു ചെറ്റലിരുണ്ട് മുഖകാന്തിയതും മറഞ്ഞു. മറ്റെന്തുരപ്പു ജവമീ നവദീപം എണ്ണ വറ്റിപ്പുരണ്ടഹ വാടിയണഞ്ഞു പോയി. എന്നാലുമുണ്ടഴലെനിക്കു വിയോഗമോർത്തും ഇന്നത്ര നിൻ കരുണമായ കിടപ്പു കണ്ടും. ഒന്നല്ലേ നാമൈ സഹോദരരല്ലിപ്പൂവേ ഒന്നല്ലേ കൈതുരചിച്ചതു നമ്മയെല്ലാം. ഒന്നല്ലേ കൈതുരചിച്ചതു നമ്മയെല്ലാം. കണ്ണേ മടങ്ങുക കണ്ണേ മടങ്ങുക തെളിഞ്ഞു മലിഞ്ഞു മാശുമണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ എണ്ണീടുവാർക്കുമിതു താങ്കതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം അവനി വാഴ്വു കിനാവു കഷ്ടം. നന്ദി. നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ പൂക്കാലം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ഉദ്ധരിക്കുന്നത്. ഋതുക്കളുടെ രാജനായ വസന്തത്തിന്റെ വിലാസങ്ങളാണ് ഈ കവിതയുടെ പ്രമേയം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവായി ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമേ നീണ്ട കൂരവത്താലെല്ലാർക്കുമേകും നിതേ കോകിലങ്ങൾ. കാണുന്നിതാരാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ ഓണേറെയുത്സാഹമുൾക്കൊണ്ടിവയ്ക്കൻ ദോണം വെളുക്കുന്നു ശസ്സോ ഇതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂന്തു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം കേടറ്റ നെല്ലിൻ കതിർ
വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവായി ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. നന്ദി, നമസ്കാരം. ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവിയാണ് കുമാരനാശാൻ. പുഷ്പവാടിയിലെ പ്രസിദ്ധമായ കവിതയാണ് പൂക്കാലം. ഋതുക്കളുടെ രാജനായ വസന്തത്തിന്റെ വിലാസങ്ങളാണ് കവിതയുടെ പ്രമേയം. പൂക്കാലം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ. കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ. പോന്നേറെ ഉത്സാഹം ഉൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നു ശസ്സോ ഇതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു, പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തം ധരക്കേറയായി, ചന്തം ധരക്കേറയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറയായി. ചന്തം ധരക്കേറയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. നാഗത്തിൽ നിന്നോവനെ നിന്നെ വിട്ടീ ലോകത്തിനാനന്ദമേകുന്നിതീശൻ. നാഗത്തിൽ നിന്നോമനെ നിന്നെ വിട്ടീ ലോകത്തിനാനന്ദമേകുന്നിതീശൻ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ, പോകല്ല പോകല്ല പൂക്കാലമേ നീ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാം ഞാൻ, പോകല്ല പോകല്ല പൂക്കാലമേ നീ. ചിന്തിച്ചിളം കാറ്റു തൻ നിസ്വനത്താൽ എന്തോന്നുരയ്ക്കുന്നു നീ ഞാനറിഞ്ഞു. ചിന്തിച്ച് ഇളം കാറ്റു തൻ നിസ്വനത്താൽ എന്തോന്നുരയ്ക്കുന്നു നീ ഞാനറിഞ്ഞു. എൻ താതനാം ദേവനോതുന്നതേ ഞാനെന്താകിലും ചെയ്യൂ എന്നല്ലയല്ലി. എൻ താതനാം ദേവൻ ഓതുന്നതേ ഞാനെന്താകിലും ചെയ്യൂ എന്നല്ലയല്ലി.
ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവിയാണ് കുമാരനാശാൻ. സ്നേഹമാഹാത്മ്യമാണ് കവിതകളിലെ വിഷയം. ഒരു സ്നേഹം എന്നും കൂടി പേരുള്ള നളിനിയിലെ ഏതാനും വരികളാണ് ഇന്ന് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹാ തിഷ്ടമീ വടിവിന്നു വന്നപ്പോൾ തൃഷ്ടനായിഹ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. കേണുവാണിവിടെ ഏകുമർത്തിയാം പ്രാണി തൻ പ്രിയമൊരിക്കലീശ്വരൻ. സന്യസിച്ചളവുമാസ്ഥയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണ ഞാൻ. ധന്യയായി സപതി കാൺക മൂലമങ്ങിന്നെയോർ കുകിലുമോർത്തിടായിലും. ഏവമോതി ഇടരാർന്നു കണ്ണുനീർ തൂവിനാൽ മൊഴി കുഴങ്ങി നിന്നവൾ. ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ധീരനായിയതി നോക്കി തൻവിതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം. പൂരിതാഭയൊടുഷസ്സിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്ന കരുതിപ്പുരാഗതം. ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നോരു വാക്കരുളി ഞാൻ കനിഞ്ഞവൻ. പാരവും പരിചയം കലർന്നിഴും പേരുമീ മധുരമായ കണ്ഠവും. സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിന്തൂരമാം ഭവനവും വരുന്നയേ. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ. പണ്ടു നിന്നെ ഒരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ. നമസ്കാരം. മഹാകവി കുമാരനാശാൻ കുട്ടികൾക്കു വേണ്ടി എഴുതിയ കവിതാ സമാഹാരമായ പുഷ്പവാടിയിലെ പ്രശസ്തമായ കവിതയാണ് അമ്പിളി. ചന്ദ്രന്റെ മനോഹര രൂപവും അമ്പിളി മാമന് പിറകെ പായുന്ന കുട്ടികളുടെ നിഷ്കളങ്ക മനസ്സും അദ്ദേഹം അക്ഷരങ്ങളിലൂടെ വരച്ചു കാണിക്കുന്നു. തുമ്പപ്പൂവിലും തൂമയിഴും നിലാവൻപിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിന്മേൽ നിന്നു കോലോളം ദൂരത്തിൽ. തുമ്പപ്പൂവിലും തൂമയിഴും നിലാവൻപിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിന്മേൽ നിന്നു കോലോളം ദൂരത്തിൽ. വെള്ളമേഘ ശകലങ്ങളാനുര തള്ളിച്ചു കൊണ്ടു ദേവകൾ വിണ്ണാകും. വെള്ളത്തിൽ വിളയാടി തുഴഞ്ഞു പോം വെള്ളിയോടാമിതെന്നു തോന്നിയിടുന്നു.
വിൺമേൽ നിന്നു മന്ദസ്മിതം തൂമെൻ വെൺമതി കൂമ്പേ നിന്നെ ഈ അന്തിയിൽ അമ്മ തന്നംഗമേറിയൻ സോദരൻ അമ്മാവായെന്നലിഞ്ഞു വിളിക്കുന്നു. ദേഹശോഭ പോലുള്ളത്തിൽ കൂറുമി മോഹനാകൃതി കുണ്ടിതൻ പിന്നാലെ സ്നേഹമൂടും വിളിക്കും വഴി പോരൂ. ആഹാ കൊച്ചു വെള്ളാട്ടിൻ കിടാവ് പോൽ വട്ടം നന്നെല്ലിതി വണ്ണമൂടിയാൽ മുട്ടുമേ ചെന്ന കുന്നിൻ മുകളിൽ നീ ഒട്ടു നിൽക്കങ്ങു വന്നൊന്നു നിന്മേനി തൊട്ടിടാനും കൊതിയെനിക്കോമനെ എന്നു കൈ പൊക്കിയോടി നാനുന്മുഖൻ കുന്നേറാനൊരു സാഹസി ബാലകൻ ചെന്നു പിന്നിൽ ഗൃഹപാഠകാലമായി ഇന്നു ജ്യേഷ്ഠൻ തടഞ്ഞു ഞെട്ടും വരെ തുമ്പപ്പൂവിലും തൂമായിഴും നിലാവൻപിൽ തൂവിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമര കൊമ്പിന്മേൽ നിന്നു കോലോളം ദൂരത്തിൽ വെള്ളമേഘ ശകലങ്ങളാം നുര തള്ളിച്ചു കൊണ്ടു ദേവകൾ വിണ്ണാകും വെള്ളത്തിൽ വിളയാടി തുഴഞ്ഞു പോം വെള്ളിയോടമിതെന്നു തോന്നിയിടുന്നു. വെള്ളത്തിൽ വിളയാടി തുഴഞ്ഞു പോം വെള്ളിയോടമിതെന്നു തോന്നി